ഇത് 2019 മോഡൽ Ntorq ആണ്. ഇത് ഓയിൽ ചേഞ്ചിങ്ങിന് എൻ്റെ അടുത്ത് വന്നാണ്. അപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഒരു ഓയിൽ ചേഞ്ചിങ് എങ്ങനെയാണെന്നും എങ്ങനെയാണ് നമുക്ക് സ്വയമേ ഒരു വാഹനത്തിൻ്റെ ഒരു കാറിൻ്റെ ആണെങ്കിലും ഒരു സ്കൂട്ടറിൻ്റെ ആണെങ്കിലും ഓയിൽ എങ്ങനെയാണ് നമുക്ക് സ്വയമേ മാറാൻ സാധിക്കുന്നത് അത് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരിക എന്നൊരു മാർഗ്ഗത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്യുന്ന തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പുതിയ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഇതുപോലെ നല്ല വീഡിയോസാണ് ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ആ ഒരു അടിഭാഗത്തായിട്ട് ഒരു ഡ്രെയിൻ ബോൾട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്ന ഈ ഒരു പോർഷനാണ് അതിൻ്റെ ഡ്രെയിൻ ബോൾട്ട്. അതിൻ്റെ നട്ടിൻ്റെ സൈസ് അതനുസരിച്ച് ഒരു സ്പാനർ എടുത്തതിന് ശേഷം അത് ലൂസാക്കിയതിന് ശേഷം ആണ് ഈ ഒരു ഓയിൽ നമുക്ക് ഫുള്ളായിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് ഒരു ചെറിയൊരു പരീക്ഷണമാണ്. ഇപ്പം ഞാൻ ഈ ഒരു വാഹനം സ്റ്റാർട്ടറാക്കിയിട്ട് അതിൻ്റെ ഒച്ച നിങ്ങളെ കേൾപ്പിച്ചു തരാം. ആ ഒരു സൗണ്ട് നിങ്ങളത് വ്യക്തമായിട്ട് കേട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു സൗണ്ട് വാഹനം വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ട് ആ ഒരു സൗണ്ടും ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പുള്ള സൗണ്ടും അത് കഴിഞ്ഞുള്ള സൗണ്ടും നമ്മൾ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലാവും ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഒരു സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് വാഹനത്തിൻ്റെ അടിയിൽ ഒരു ഡ്രെയിൻ ബോൾട്ട് ഉണ്ടാവും. ആ ഒരു ഡ്രെയിൻ ബോൾട്ട് ആ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ഡ്രെയിൻ ബോൾട്ടിൻ്റെ അളവ് എത്രയാണോ അതനുസരിച്ച് ഉള്ള സ്പാനർ ഉപയോഗിച്ച് ഇതുപോലെ പതിയെ തട്ടി ഇളക്കി എടുക്കുക. ഡ്രെയിൻ ബോൾട്ട് എല്ലാം പൊതുവേ അലുമിനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബലമായിട്ട് സ്പാനർ ഉപയോഗിച്ച് അത് ഊരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തേയ്മാനം വന്ന് പിന്നെ നമുക്ക് ഊരാൻ സാധിക്കാതെ വരും. ഓക്കെ, അപ്പോൾ ഡ്രെയിൻ ബോൾട്ട് ലൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രെയിൻ ബോൾട്ട് ഊരി കഴിയുമ്പോഴത്തേനും വാഹനത്തിനുള്ളിലുള്ള എഞ്ചിൻ ഓയിൽ ഫുള്ളായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അത് പുറത്തേക്ക് വരുന്ന എഞ്ചിൻ ഓയിൽ ശേഖരിക്കുവാനായിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ ഡ്രെയിൻ ബോൾട്ട് ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രെയിൻ ബോൾട്ട് ഊരി എടുത്തതിൻ്റെ കൂടുതൽ ഈ ഊരി പോരുന്നതാണ് നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ഫിൽട്ടർ. എല്ലാ ഓയിൽ ചേഞ്ചിലും ഈ ഒരു ഫിൽട്ടർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫിൽട്ടർ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഇൻസേർട്ട് ചെയ്താൽ മതി. ഈ ഒരു ഫിൽറ്ററിൻ്റെ അകത്ത് അടിഞ്ഞുകൂടുന്നത് നമ്മുടെ വാഹനത്തിനുള്ളിൽ തേയ്മാനം മൂലം മെറ്റൽ പാർട്സ് തേയ്മാനം മൂലം തരികൾ ഉണ്ടാകുന്നു, മെറ്റൽ പാർട്സിൻ്റെ തരികൾ ഉണ്ടാകുന്നു. അപ്പോൾ അതാണ് ഈ ഒരു ഫിൽറ്ററിൽ വന്ന് അടിഞ്ഞു കൂടുന്നത്. ഓയിൽ ഫുള്ളായിട്ട് ഡ്രെയിൻ ചെയ്യാനായിട്ട് അല്പസമയം വെയിറ്റ് ചെയ്യുക. അവസാനത്തെ തുള്ളി വരെ ഡ്രെയിൻ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും വാഹനത്തിന്. അപ്പോൾ ഇതാണ് ഓയിൽ ഫിൽറ്റർ വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു വേസ്റ്റ് തുണി ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവും. ഇത് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഓയിൽ ഫുള്ളായിട്ട് ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിൽറ്ററും ഡ്രെയിൻ ബോൾട്ടും തിരിച്ചിടണം. അതിനു മുമ്പായിട്ട് ഈ ഒരു ഭാഗം ഫിൽറ്ററും ഡ്രെയിൻ ബോൾട്ടും ഇരുന്ന ഭാഗം നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓയിൽ ഫിൽറ്റർ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണോ ഊരിയെടുത്തത് അതുപോലെ തന്നെ തിരിച്ച് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം ഡ്രെയിൻ ബോൾട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യുക, ടൈറ്റ് ചെയ്യുക. ആദ്യമേ ഹാൻഡ് ടൈറ്റ് ചെയ്യുക, ശേഷം സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ഓവറായിട്ട് ഒരിക്കലും ഡ്രെയിൻ ബോൾട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഒരു മീഡിയം റേഞ്ചിൽ ജസ്റ്റ് ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി പാകത്തിന് മാത്രം ഈ ഡ്രെയിൻ ബോൾട്ട് ടൈറ്റ് ചെയ്യുക. നമ്മുടെ ഓയിലിൻ്റെ ഗ്രേഡ് വരുന്നത് 10W30 ആണ്. ടോട്ടൽ ഹൈ പെർഫ് എന്ന ഒരു ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓയിലാണ് ഞാൻ ഈ ഒരു Ntorqന് ഉപയോഗിക്കാൻ പോകുന്നത്. 800 ml ആണ് ഇതിന് മൊത്തം ക്വാണ്ടിറ്റി വരുന്നത്. ഓക്കെ, നമുക്ക് ഓയിൽ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വാഹനത്തിൻ്റെ ഓയിൽ കപ്പാസിറ്റി വരുന്നത് 800 ml ആണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലും 800 ml ആണ് ഓയിൽ വരുന്നത്. അപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിൽ സ്റ്റിക്ക് ഇടുക. ഓയിൽ സ്റ്റിക്ക് ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഓയിൽ സ്റ്റിക്ക് പുറത്തെടുത്തിട്ട് ലെവലും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം കൂടെ ചെയ്യുക. ഓയിൽ ലെവൽ ചെക്ക് ചെയ്ത് കറക്റ്റാണ്. ഇനി നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പുള്ള എഞ്ചിൻ സൗണ്ടും ഓയിൽ ചേഞ്ച് ചെയ്തതിന് ശേഷമുള്ള എഞ്ചിൻ സൗണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അത് തമ്മിൽ കേട്ടിട്ട് എന്തെങ്കിലും ഡിഫറൻസ് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.
അപ്പോൾ ഈ ഒരു എൻടോർക്കിൻ്റെ വീഡിയോ, ഈ എൻടോർക്കിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഞാൻ അപ്പം തന്നെ ആ ഒരു എൻ്റെ ഫോൺ ഉണ്ടെങ്കിൽ ആ കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.